ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും മല്ലൂസ് പാലറ്റിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ അമർത്തുക. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയും ഡെലീഷ്യസുമായ ഒരു ചിക്കൻ ഡിഷാണ് കറാഹി ചിക്കൻ. കറാഹി ചിക്കൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഫ്രഷ് ചിക്കൻ 500 ഗ്രാം, കുക്കിംഗ് ഓയിൽ 250 ml, പുളിയില്ലാത്ത തൈര് 1.5 കപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2.5 ടേബിൾ സ്പൂൺ, പച്ചമുളക് 2 എണ്ണം, അല്പം മല്ലിയില, ചെറിയ തക്കാളി 3 എണ്ണം നടുവേ മുറിച്ചത്, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, ജീരകപ്പൊടി 3/4 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1.5 ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഒരു മീഡിയം സൈസ് പാനിൽ എണ്ണ ചൂടാക്കുക. ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് യോജിപ്പിക്കുക. 2 മിനിറ്റിന് ശേഷം തക്കാളി ആഡ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അടച്ചു വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റോളം വേവിക്കുക. നന്നായി വെന്തതിന് ശേഷം തക്കാളിയുടെ സ്കിൻ കറിയിൽ നിന്ന് എടുത്ത് മാറ്റുക. അതിനുശേഷം തക്കാളി നന്നായി ഒന്ന് ഉടച്ചു കൊടുത്ത് കറിയിലേക്ക് യോജിപ്പിക്കുക. ഏകദേശം ഒരു 5 മിനിറ്റോളം വീണ്ടും വേവിക്കുക. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാല പൊടികൾ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് അല്പനേരം വഴറ്റുക. ഇതിലേക്ക് 1.5 കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്ത് യോജിപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം പച്ചമുളക് ചേർത്ത് ഇളക്കുക. അല്പനേരം വേവിച്ചതിന് ശേഷം അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ സ്വാദിഷ്ടമായ നമ്മുടെ കറാഹി ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. വളരെ സിമ്പിൾ ആൻഡ് ഡെലിഷ്യസ് ആയ ഒരു പാർട്ടി ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പുതിയൊരു വിഭവമായി കാണുന്നവരേക്കും ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.